വളരെ അപൂർവങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അത്രയൊന്നും പരിചയമില്ലാത്ത കുറെ പ്രമേയങ്ങളായിട്ട് നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു സച്ചിൻ. സിനിമയുടെ കാര്യത്തിലാണെങ്കിലും ഒരു ഫ്രെയിം ടു ഫ്രെയിം നമ്മൾ ആ ഒരു ഒരു ആസ്വാദനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഉദ്വേഗം ഒട്ടും വിടാതെ ഓരോ ഫ്രെയിം ടു ഫ്രെയിം കഴിഞ്ഞ രണ്ട് സിനിമകളും, അതായത് സ്ക്രിപ്റ്റ് എഴുതിയ ഒടുവിൽ സിനിമകളും സംവിധാനം ചെയ്ത ഒടുവിൽ സിനിമകളും, ഓരോ ഫ്രെയിം ടു ഫ്രെയിം ഓരോ കാഴ്ചക്കാരനെയും ഉദ്വേഗം നിലനിർത്തിക്കൊണ്ട് അത്രയും രസിപ്പിച്ചും ആയിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ്. ഈ പ്രതിഭ എന്ന് പറയുന്നത് ചെറുപ്പത്തിലെ തുടങ്ങിയുള്ള കുറെ ശീലങ്ങളുടെ ഒരു ഔട്ട്പുട്ടാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് ഈ സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ള സഹോദരി സജിതയും ഫ്രണ്ടായിട്ടുള്ള സുമിയും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പൊ അവരുടെ അടുത്ത് കുറച്ച് സച്ചിയെ കുറിച്ചുള്ള അവരുടെ ഓർമ്മകൾ പങ്കുവെക്കാനാണ് നമ്മളിപ്പോ കൂടിയിട്ടുള്ളത്. അപ്പോ സജിത, എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിലേയുള്ള കാര്യങ്ങള് തുടങ്ങി നമുക്കൊന്ന് സംസാരിക്കായിരിക്കും. ഓർമ്മിക്കുമ്പോ പുളകം കൊള്ളാനോ അല്ലെങ്കിൽ കോരിത്തരിക്കാനോ ഒക്കെ പറ്റുന്ന അങ്ങനെ സുഖകരമായ ഒരു ബാല്യ കൗമാര യൗവനാരംഭങ്ങളൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഞങ്ങൾ വീട്ടില് പറയുകയാണെങ്കിൽ അമ്മ, അച്ഛൻ, ഞങ്ങൾ നാല് സഹോദരങ്ങളാണ്. അതില് മൂത്ത രണ്ട് ചേട്ടന്മാര്, അവരുടെ ഇടയിൽ നല്ല ഗ്യാപ്പ്, അവർ രണ്ടുപേരും ഒന്നര വയസ്സ് വ്യത്യാസമുള്ള രണ്ട് ചേട്ടന്മാര്, അതിനുശേഷം കുറച്ചധികം ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അതുപോലെ. അപ്പൊ ഇടയിൽ കുറച്ച് ഗ്യാപ്പാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു അടുപ്പവും ഇതും ഭയങ്കര കൂടുതലായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പോവുകയും ഒരുമിച്ച് കോളേജിൽ പോവുകയും അങ്ങനെ ഒരു ട്വിൻസ് പോലെയാണ് ഞങ്ങളുടെ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലൈഫൊക്കെ. ഞങ്ങൾക്ക് അച്ഛനെ കുറിച്ച് അറിയുന്ന ഒരു പ്രായമായപ്പോഴത്തേക്കും അച്ഛൻ മരിച്ചുപോയി. ഞാൻ 10-ലും അവൻ 8-ലും പഠിക്കുന്ന സമയത്താണ് അച്ഛൻ മരിക്കുന്നത്. പക്ഷെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുള്ള കുറെ വാക്കുകള്, അച്ഛൻ ചൊല്ലിക്കേട്ടിട്ടുള്ള കവിതകള് ഒക്കെ വളരെ ഭയങ്കര ഭാവതീവ്രമായി തന്നെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. ഇത് തിരിച്ചറിവായപ്പോഴാണ് ഇത് പിന്നിലേക്ക് പോയിട്ട് നമ്മൾ അച്ഛനെ കുറിച്ച് അറിയാനുണ്ടായിരുന്നു. അപ്പൊ അച്ഛന്റെ വിപ്ലവകരമായ ആ കാലത്തെ ഏറ്റവും വിപ്ലവകവി ആശാനായിരുന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ആശാന്റെ കവിതകളുടെ ഫുള്ള് ശേഖരണം, അത് പക്ഷെ കണ്ടെത്തുന്നത് ഞാൻ MA പഠിക്കുമ്പോഴാണ്. അച്ഛന്റെ കയ്യിലുള്ള പുസ്തകങ്ങൾ ഇതൊക്കെയായിരുന്നു അച്ഛൻ വായിച്ചിരുന്നത് സൂക്ഷിച്ചിരുന്നതെന്ന് കണ്ടെത്തിയപ്പോഴാണ് ഈ ആളെന്തായിരുന്നു എന്ന് അറിയാനുള്ളൊരു, അപ്പോഴാണ് ഒരു ഡെപ്ത് ഒക്കെ നമ്മള് മനസ്സിലാവുന്നത്. അതുപോലെ യാസ്നാരി കാവുബത്തയുടെ ഹീമഭൂമി ഒക്കെ ആളുടെ കയ്യിലുണ്ടായിരുന്നു ആ സമയത്ത്. ആ പുസ്തകം അതിനെ കുറിച്ചുള്ള റൈറ്റിംഗ്സ് ഒക്കെ അച്ഛൻ കണ്ടെടുത്ത ആ പുസ്തകത്തിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് നമ്മൾ ഇതൊക്കെ. അങ്ങനെ ഒരു കുറെ സാധനങ്ങൾ, അപ്പൊ അങ്ങനത്തെ ഒരു, പക്ഷെ അത് മനസ്സിലാക്കുന്നത് നമ്മൾ ഒരു പക്ഷെ ഒരു പ്രായത്തിൽ അമ്മയിലൂടെയാണ് അച്ഛനെ മനസ്സിലാക്കുക. അച്ഛൻ വളരെ നൊമാഡിക് ആയിട്ട് ജീവിക്കുന്ന ഒരു വണ്ടറർ എന്നൊക്കെ നമുക്ക് പറയാവുന്ന രീതിയിൽ അങ്ങനെയായിരുന്നു എന്നുള്ളത്. അതുപോലെ എന്റെ മൂത്ത ചേട്ടൻ അത്യാവശ്യം പാട്ട് എഴുതുകയും കവിത എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ആളാണ് ഞങ്ങൾ ഒരു പക്ഷെ വായനയിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം ആളുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങള് കൊണ്ടുവന്ന് വീട്ടിലെല്ലാവരും കേൾക്കലെ ഉറക്കെ വായിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവരും കൂടിയിരുന്നു. പിന്നെ ആള് പുറത്തൊക്കെ പോയി ലൈബ്രറിയിലൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് പുസ്തകങ്ങൾ കൊണ്ട് വന്ന് വരികയൊക്കെ ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ അങ്ങനെ വായിച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്കും അത്യാവശ്യം ലൈബ്രറികളും മെമ്പർഷിപ്പുകളും ഒക്കെ ആയി വായിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അതേ സമയത്ത് തന്നെ വളരെയധികം എന്താ പറയാ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ അനുഭവിക്കാവുന്ന എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകള്, ഇല്ലായ്മയുടെ ബുദ്ധിമുട്ടുകൾ, എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു രക്ഷിതാവ് എന്നുള്ള പൂർണ്ണ അർത്ഥത്തിൽ ഒരാൾ ഇല്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻസെക്യൂരിറ്റിയും അതൊക്കെ അനുഭവിച്ചിട്ടുണ്ട് നമുക്ക്. അതും കൂടിയൊക്കെ ചേർത്ത് വെച്ചത് ഒരു പക്ഷെ നമ്മുടെ ഒരു ക്യാരക്ടറൊക്കെ രൂപപ്പെടുത്തുന്നതിലോ അല്ലെങ്കിൽ ഇത്ര തീക്ഷണമായിട്ട് ചിന്തിക്കാനൊക്കെ പ്രേരിപ്പിച്ച അനുഭവങ്ങൾ അതൊക്കെ തന്നെ ആയിരുന്നിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഒരു ലൈഫുണ്ട് ഇതിന്റെ പിന്നിൽ, അങ്ങനെ ഒരു ലൈഫുണ്ട്. പക്ഷെ ആ സമയത്തും വലിയ വലിയ സ്വപ്നങ്ങളാണ് അവൻ കണ്ടുകൊണ്ടിരുന്നത്. പുനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമുക്ക് ആ സമയത്ത് പുനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ കഴിയുന്ന ഒരു ചുറ്റുപാടല്ലായിരുന്നു. പക്ഷെ ആ സ്വപ്നങ്ങൾ എപ്പോഴും അവിടെ തന്നെ കിടന്നു. പിന്നെ PSC എഴുതി എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ജോലി വേണം, അതുകൊണ്ട് ലോ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ലോ കോളേജിലേക്ക് ലോ പഠിക്കാൻ തീരുമാനിക്കുന്നത്. പിന്നെ ഇവന്റെ ഒരു ലോജിക്ക്, ഒരു ഭയങ്കരമായ ലോജിക്കാണ് എല്ലാ കാര്യത്തിലും. അതൊരു പക്ഷെ ഒരു നല്ല ലോയർ ആവാൻ സഹായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം ആ രീതിയിൽ. പിന്നെ കോളേജ് കാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു പക്ഷെ ഒരു സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്സ് വളരെയധികം ഞങ്ങൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു. പുസ്തകങ്ങൾ പഠിച്ചത് ഏത് കോളേജിലെ? മാലങ്കര അല്ലേ നിങ്ങൾ പഠിച്ചത്? മാലങ്കര സെന്റ് കോളേജില് ഞങ്ങൾ രണ്ടുപേരും അവിടെ പഠിച്ചത്. പിന്നെ ലോ കോളേജ് കുപ്രസിദ്ധിയും പ്രസിദ്ധിയും ഒക്കെ ഉള്ള
എറണാകുളം ലോ കോളേജിൽ തന്നെയാണ് പഠിച്ചത്. അതിന്റെ എല്ലാ തരത്തിലുള്ള അനാർക്കിയും അർമാദം ഒക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെയായിരുന്നു കോളേജ് ലൈഫ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ലിറ്ററേച്ചർ ഇപ്പൊ പറഞ്ഞ ഈ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ വീട്ടിലുള്ള, ഇത് ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാന് മിഡൽ കുന്തേരിയും സാർത്ഥി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സജിത എപ്പോഴും പറയുന്നത് ഈ അൺബിയറബിൾ ടൈറ്റ്നെസ് ഓഫ് ബീയിങ്ങിനെ കുറിച്ച് പണ്ട് മുതൽ പറയുന്ന ഒരാളാണ്. ഞാനെന്നും ആ സമയത്ത് മേ ബി എനിക്ക് തോന്നുന്നു ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ജേർണലിസം കഴിഞ്ഞ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ഞാനൊന്നും ആക്ച്വലി ഇത്തരം ഒരു വലിയ ഒരു സെറ്റപ്പിലേക്ക് റീഡിങ്ങിന്റെ ഇത്ര ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഈ ഒരു ഈ പറഞ്ഞല്ലോ ഈ ഒരു ഷാർപ്പ് തിങ്കിങ്ങും ഇതുപോലുള്ള ഒരു റീഡിങ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആയിട്ട് ഞാൻ കാണുന്ന സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും, സജിതയായാലും ശിവു ആയാലും, രണ്ടുപേരും അത്യാവശ്യം ഒരു ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു ഒരു നോളജ് ബേസ് ഒക്കെ ഉള്ള ആൾക്കാരായിരുന്നു. അപ്പോ സത്യം പറഞ്ഞ അന്നത്തെ കാലത്ത് 90s മിഡിലാണ് ഈ പറയുന്നത്, അന്നത്തെ കാലത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല, പല നമുക്ക് ഇതുപോലുള്ള ഒരു നോളജ് എക്സ്പ്ലോഷൻ ഒന്നും അന്നില്ലല്ലോ. അപ്പൊ ഇത് സത്യം എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് സർപ്രൈസ് ചെയ്തിട്ടുള്ള ഒരു ആൾക്കാരാണ് ഇവർ രണ്ടുപേരും ആ സമയത്ത് തൊട്ട്. ഞാൻ എപ്പോഴും അവരെ കാണുന്നത്, ഇന്നും എപ്പോഴും അവരെ കാണുന്നത് ഇതേ റെസ്പെക്ടിലാണ്. ചേട്ടനായിരുന്നു പുസ്തകങ്ങൾ കൊണ്ടുവന്നത്, പിന്നീടാണ് അച്ഛന്റെ അച്ഛനെ കുറിച്ചുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ എന്തായിരുന്നു അപ്പോഴും ഒരു സ്പാർക്ക്, തുടർന്നു അവനവൻ പ്രയത്നിക്കണല്ലോ അവനവന്റെ ഒരു ഇന്റലക്ട് വരാനായിട്ട്. ഞാൻ ആ സമയത്ത് നമുക്ക് പുസ്തകങ്ങൾ കിട്ടാന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് പുസ്തകങ്ങൾ വാങ്ങി വെച്ചുകൊടുക്കും, ഒന്ന് വായിക്കൂ വായിക്കൂ എന്ന് പറയും. അന്ന് നമുക്ക് ഒരു പുസ്തകം എവിടെന്നെങ്കിലും വായിക്കാൻ കിട്ടുന്നത് ഭയങ്കര സന്തോഷമാണ്. ഇത് വായിച്ചു കൊടുത്താലാണ് അടുത്തത് കിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ എത്രയും വേഗം അത് വായിച്ച് അത് കൊണ്ടുകൊടുക്കാനാണ് ശ്രമിക്കുക. അപ്പൊ ചേട്ടൻ ആ സമയത്ത് ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു, ആള് പുസ്തകം കൊണ്ടുവന്ന് തരുമായിരുന്നു. പിന്നീട് നമ്മള് മെമ്പർഷിപ്പ് കിട്ടാനുള്ള പ്രായം ആയപ്പോഴത്തേക്കും ഞങ്ങള് ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും അങ്ങനെയാണ് നമ്മുടെ വായന. ഇപ്പൊ ഒരു ആനപ്പുഴയിലെ ഒരു കറുപ്പൻ സ്മാരക കറുപ്പനാശാൻ സ്മാരക ലൈബ്രറി ഉണ്ടായിരുന്നു, അവിടെ ഒരു മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ തൃശ്ശൂർ പബ്ലിക് ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ വായിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കള് അവരുടെ കയ്യിൽ നിന്ന് പുസ്തകങ്ങൾ വാങ്ങി വായിക്കുക. പുസ്തകങ്ങൾ വായനയൊക്കെ തന്നെയാണ് ഒരാളെ, ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നു, ഒരു പക്ഷെ രൂപപ്പെടുത്തുന്നതിലോ അല്ലെങ്കിൽ മൂർച്ചു കൂട്ടുന്നതിലോ ചിന്തയും ഭാവനയും ഉണ്ടാക്കുന്നതിലൊക്കെ പുസ്തകങ്ങൾ തന്നെയായിരിക്കും ഒരു മനുഷ്യനെ രൂപപ്പെടുത്താൻ സാധിക്കാന്ന് എനിക്ക് തോന്നുന്നു. ചർച്ച ചെയ്യാറുള്ളത്? അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് വായിക്കുന്നത് ചർച്ച ചെയ്യുമായിരുന്നു, ധാരാളം ചർച്ച ചെയ്യുമായിരുന്നു. അത് പലപ്പോഴും ചില ഇപ്പോ ഖസാക്കിന്റെ ഇതിഹാസത്തിലൊക്കെ ചില സാധനങ്ങളൊക്കെ അവനെ ഇടയ്ക്ക് ഓർത്ത്, ചില വരികളൊക്കെ നമുക്ക് മറന്നുപോകാതെ നിൽക്കുന്ന ഗുരുസാഗരം പോലുള്ള സാധനങ്ങളിലൊക്കെ ഓർത്ത് പറയുമായിരുന്നു. എന്താണ്, മന്ദാരത്തിന്റെ ഇലകൾ ചേർത്ത് തുന്നിയ പുനർജനയുടെ കൂട് വിട്ട് ഞാൻ യാത്രയാവുകയാണ്, സയന യാത്രകളുടെ അച്ഛ, അങ്ങനെ കുറെ സാധനങ്ങൾ. അതിൽ വളരെ കാവ്യാത്മകമാണല്ലോ ആ പുസ്തകം. അതുപോലെ ഹെസ്സെയുടെ സിദ്ധാർത്ഥ, വി കെ എന്റെ ഒരു ഭയങ്കര ആരാധകരാണ് ഞങ്ങൾ രണ്ടുപേരും. അത് അതിനൊരു ഭയങ്കര ബുദ്ധിയുടെ ഭയങ്കരമായ ഒരു തലമുണ്ടല്ലോ വി കെ എന്റെ എഴുത്തിന്. അതൊക്കെ വളരെ ആഴത്തിൽ വായിക്കുകയും അതിന്റെ എല്ലാ മുനകളും നമ്മൾ അനലൈസ് ചെയ്യുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് വി കെ എന്റെ സാഹിത്യം മലയാളത്തിൽ. അതുപോലെ ആ സമയത്തൊക്കെ നമ്മള് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഡയറക്റ്റ് ആയിട്ട് വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അങ്ങനെയല്ലായിരുന്നു വായനയുടെ ഒരു രീതി, പലതും ട്രാൻസ്ലേഷൻസ് വന്നതാണ്. ബംഗാളി സാഹിത്യത്തിൽ ഒരു പക്ഷെ മലയാളത്തിൽ വന്നിട്ടുള്ള എല്ലാതും നമ്മൾ വായിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ വായന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇപ്പോഴും എനിക്ക് തോന്നുന്നു. മറ്റൊന്നും ഇല്ലെങ്കിലും ഒരു പക്ഷെ ഒരു വായന നമുക്കുള്ളിൽ ഉണ്ടാക്കിയെടുത്ത ഒരു മാനസികമായ ഒരു സംസ്കാരം എന്ന് പറയുന്നത് വ്യത്യാസമുള്ള ഒരു കാര്യമാണല്ലോ. സുമി, ഏത് സമയത്താണ്, ജേർണലിസം കഴിഞ്ഞ സമയത്താണ്, എങ്ങനെയാണ് അത് ഒരു മീറ്റിംഗിനുള്ള സാധ്യത ഉണ്ടായത്? സുമി ഇന്റേൺഷിപ്പ് ചെയ്യായിരുന്നു തിരുവനന്തപുരത്ത്. ഞാനപ്പോ MLIS അവിടെ ചേർന്നപ്പോ ഞങ്ങൾ ഒരു ഹോസ്റ്റലിലായിരുന്നു, ഒരു റൂമിലായിരുന്നു. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ സജിത ഞാൻ അന്ന് കണ്ടുമുട്ടുമ്പോ ഞാനപ്പോ ഒഫ്കോഴ്സ് എനിക്കൊരു റീഡിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ടെന്നൊന്നുമില്ല, പക്ഷെ അതിന് ഡൈമെൻഷൻസ്, അതുകൂടാതെ ഇവർക്കിത് കോട്ടയിൽ പറയാ അറിയാം, ഭയങ്കരമായിട്ട് കവിതകള് അതുപോലെ ഇതിപ്പോ പറഞ്ഞ പോലെ ഓരോ ബുക്കിലെയും ഈ സംഭവങ്ങൾ, അതിപ്പോ ഷിബു ആയാലും എപ്പോഴും ചെയ്യും. ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ഇപ്പൊ ഒരു പോയറ്റിക് ആയിട്ട് എന്തെങ്കിലും റൊമാൻറ്റിക് ആയിട്ട് പറയണമെങ്കിൽ ഏതെങ്കിലും ഒരു കവിതയുടെ ഒരു സംഭവം അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആണ് ഞങ്ങൾ എപ്പോ മീറ്റ് ചെയ്യുമ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഷിബുവിനെ ഒരു മണിക്കൂർ മീറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചാല് അത് പലപ്പോഴും രണ്ടു മണിക്കൂറൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ആവും. കാരണം അത്ര ലൈവായിട്ടുള്ള കോൺവെർസേഷൻ ചെയ്യുന്ന ആളുകളാണ് ഇവർ രണ്ടുപേരും. അപ്പൊ പിന്നെ ലിറ്ററേച്ചറിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയുള്ള സജിതയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും യൂട്ടിലൈസ് ചെയ്തിട്ടില്ല.
എഴുത്ത് എന്ന് പറഞ്ഞ ഒരു സാധനമൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് ഇവർ രണ്ടുപേരും. അപ്പൊ ശിബു സിനിമയിലേക്ക് വന്നു, പിന്നെ ശിബു അവിടെ ഒരു എന്താ പറയാ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കി, ആ ഒരു വന്ന സമയത്ത് സ്ക്രിപ്റ്റ് എല്ലാം വെച്ച്, അപ്പം അതിന്റെ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായി. കാരണം ഒരാള് ഒരു എൻട്രി ചെയ്തു ഒരു ഫീൽഡിലേക്ക്. സഹിതോട് ഞാൻ എപ്പോഴും പറയും കൂടുതൽ എഴുതണം, കാരണം സഹിതയ്ക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരാളാണ്. ഞങ്ങൾ പലപ്പോഴും കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞങ്ങള് എപ്പം മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഭയങ്കര ഒരു വളരെ ലൈവായിട്ടുള്ള ഒരു എൻവയോൺമെന്റും എനിക്ക് ഭയങ്കര സന്തോഷം, നമ്മൾ പറയുന്നത് വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എൻവയോൺമെന്റിൽ ഇരിക്കാന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു ഇതാണ് എപ്പോഴും ഞാൻ ശിബുവെ സഹിതായിട്ടുള്ള എല്ലാ എല്ലാ മീറ്റിംഗിലും. ഞങ്ങൾ എല്ലായ്പ്പോഴും ഒരുമിച്ച് കാണുന്നില്ല, ഞങ്ങൾ കുറച്ച് രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെയാണ് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഉണ്ടായിട്ടുണ്ടാവുക. സജു തന്നെ എപ്പോഴും മീറ്റ് ചെയ്യും. ശിബുവിനാണെങ്കിൽ എറണാകുളത്ത് പോകുമ്പോൾ എല്ലാ സമയത്തും ശിബു അവിടെയാണ്, ഹൈക്കോർട്ടിലാണ് പോയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ക്യാച്ചപ്പ് ചെയ്യാറുണ്ട്. ഒരാൾ സിനിമയിലേക്കൊക്കെ പോയ സമയത്ത് ശിബു സിനിമയിലേക്ക് ആദ്യത്തെ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയ സമയത്ത് എന്നോട് ഞാൻ കാണുകയും സംസാരിക്കും. ഭയങ്കര സക്സസ് ആയി പടം. അപ്പൊ സജിതനോട് ചോദിച്ചു എങ്ങനെയുണ്ട് പടം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അത്ര ഇമ്പ്രസ്ഡ് അല്ല, കാരണം മറ്റൊന്നല്ല ഇതുപോലത്തെ സ്ക്രിപ്റ്റ് അല്ല എനിക്ക് ശിബുവിന്റെ ഫസ്റ്റ് പടം, എന്റെ കോൺസെപ്റ്റിൽ ഇതല്ല, കാരണം ഞാൻ എന്റെ ഈ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. അപ്പം എനിക്ക് വേണ്ടത് ഇതല്ല, എനിക്കൊരു വേറെ ലെവൽ ഓഫ് നമ്മളെ അന്നത്തെ ആർട്ട് ഫിലിം ഒക്കെയുള്ള ഒരു കോൺസെപ്റ്റിന്റെ കൂടി ഇഷ്യൂ ആണ് കേട്ടോ അത്. ഇപ്പൊ നമ്മൾ കുറെയൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ടുണ്ട് മൂവികളുടെ കാര്യത്തിലൊക്കെ. അന്നൊക്കെ നമ്മൾ എന്താണ് ഒരു പടം നമ്മൾക്ക് ഇത്രയും റീഡിങ്ങും ആർട്ട് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ള ആളുകൾ ചെയ്യുമ്പോൾ ആർട്ട് ഫിലിം സ്ക്രിപ്റ്റ് അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ സംഭവം കൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു. പക്ഷേ അതാണ് നമ്മൾ സംസാരിച്ചതിന്റെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ. അതായത് സച്ചിയുടെ ശരിക്കുള്ള സച്ചി ഫിലിം സിഗ്നേച്ചർ ഫിലിംസ് വരാനിരിക്കുന്നുണ്ടായിട്ടുള്ളൂ എന്നുള്ള ഒരു കാര്യങ്ങൾ. അതിപ്പോ ഈ അയ്യപ്പനും കോശിയും ഒക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്, അതുപോലെ തന്നെയാണ്. അപ്പൊ ഞാൻ അയ്യപ്പനും ഏറ്റവും കൂടുതൽ ഇപ്പോ റീസെന്റ് അയ്യപ്പനും കോശി തന്നെയാണ് എന്ന് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം. കാരണം ഒരു ചെറിയൊരു ത്രെഡ് അല്ലേ, ഒരു ചെറിയ ത്രെഡ് ഈഗോ, അതിന് ഇത്രയും ഒരു ഡയമെൻഷനിലേക്ക് കൊണ്ടുപോവാ, ആക്ടേഴ്സ് ഇത്രയും കോമ്പറ്റീറ്റഡ് ഭയങ്കര കോമ്പറ്റീഷനോട് കൂടി വിജയനായാലും പൃഥ്വിയായാലും അഭിനയിക്കുന്നത് നമ്മൾക്ക് ഭയങ്കര ഇതായിട്ടാണ്. അവര് ഒരു ഇത് ശരിക്കൊരു ഡ്യുവല് കൊണ്ടുപോകുന്ന പോലെ തന്നെ സംഭവം കൊണ്ടുപോവാണ്. അത് നമ്മളെയും എന്നെ കൊണ്ടേ ഈ സിനിമയുടെ കൂടെ തന്നെ നമ്മളെയും നടത്താനുള്ള ഒരു അതിനുള്ള സ്ക്രിപ്റ്റിന്റെ പവറും അതുപോലെ തന്നെ ഡിറക്ഷൻ്റെതും എല്ലാം രണ്ടും ഒരുമിച്ച് വന്ന ഒരു ഒരു പടമാണ്. അപ്പൊ എനിക്കിത് ഭയങ്കര ഒരു സന്തോഷമായി ആ പടം കണ്ടിട്ട്. അപ്പൊ ടൈം ലൈസൻസും സിമിലർ തീംസ് ആണ്, ഒരു കണക്ടിവിറ്റി ഉള്ള തീംസ് ആണ് ഇത് രണ്ടും. പക്ഷെ രണ്ടും രണ്ട് ഡയമെൻഷനിലാണ്, പക്ഷെ രണ്ടും ഒരേ സമയത്ത് വരികയും എല്ലാവർക്കും ഈ സംസാരിച്ച എല്ലാ ആളുകളും എന്നോട് പറയേണ്ട ഇത് രണ്ടും കണക്റ്റഡ് തീംസ്. പക്ഷെ എല്ലാവരും ഈ സിനിമ രണ്ടും എൻജോയ് ചെയ്തു, രണ്ടും ഭയങ്കര ഒരു ഒരു പോപ്പുലർ ആയി പടങ്ങള്. ചിലപ്പോ ശിബുവിനെ മുന്നറിയാത്ത എല്ലാ ആളുകളും ഈ രണ്ട് പടങ്ങളോടുകൂടി അറിയുകയും ഒരു ഒരു എന്താ പറയാ കംപ്ലീറ്റ് ഒരു ഫെയിം, ഷോർട്ട് ഫെയിം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഒരു ഐഡന്റിറ്റി മലയാള ഇൻഡസ്ട്രിയിൽ, നമ്മൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു എല്ലാവരും അറിയുന്ന ഒരാളായിട്ട് മാറുക, അതാണ് ഈ രണ്ട് പടങ്ങൾ ലാസ്റ്റ് രണ്ട് മൂവികളിലൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എനിക്ക് അത് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഇനി എപ്പോഴും ഞാൻ സജിനോട് എപ്പോഴും പറയും സിഗ്നേച്ചർ മൂവി വന്നിട്ടില്ല, അത് വരണം എന്നിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് പറഞ്ഞതുപോലെ സംതൃപ്തി ഇല്ല. അപ്പൊ ഞാൻ പറയും നിന്റെ സിനിമ വന്നിട്ടില്ല, നിന്നെ മലയാള സിനിമ അടയാളപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറിയുമ്പോ അവൻ പറയും അത് വരും. അപ്പൊ അവൻ പറയുന്ന ഒരു കാര്യം, സിനിമ എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്, അത് കച്ചവടത്തിന് വേണ്ടി തന്നെയാണ് അതിൽ ആൾക്കാർ കാശ് മുടക്കുന്നത്. അപ്പൊ ഞാൻ വിജയിക്കാത്ത ഒരാളാണെങ്കിൽ പിന്നെ എനിക്ക് ഒരിക്കലും സിനിമ ചെയ്യാൻ പറ്റില്ല. അപ്പൊ മറ്റുള്ളവരെ കാശ് മുടക്കി ഞാൻ എന്റെ സ്വപ്നങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ എന്റെ സ്വപ്നങ്ങൾ ചെയ്യാൻ വേണ്ടി എന്റെ കയ്യിൽ കാശ് വരുന്ന സമയത്ത് എന്റെ സിനിമകൾ വരും. അപ്പൊ അങ്ങനെ അവൻ അതിനെ കുറിച്ച് ഒരു കവിതയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു താക്കോൽ എന്നൊക്കെ പറഞ്ഞ ഒരു കവിത എഴുതി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കെപ്പോഴോ ഉത്തരത്തിൽ വെച്ചതാണ് ആ താക്കോൽ, മറന്നു വെച്ചതല്ല, സ്വന്തം ഉത്തരത്തിലല്ലേ കൈയെത്തുന്നിടത്തുണ്ടല്ലോ. ഇടയ്ക്കെല്ലാം ഓർക്കാറുണ്ട് ആ താക്കോലിനെയും അതിന്റെ അറയെയും. ആ അറയിലുള്ളതെല്ലാം നിത്യജീവിതത്തിന് ഉതകാത്ത വകയാണ്, തുറന്നാൽ തൊന്തരവാണ്. കഞ്ഞിക്ക് മുട്ടില്ലെന്ന് ഉറപ്പുള്ള ഒരു കാലം വരും, അതുവരെ ഉത്തരത്തിലിരിക്കട്ടെ ഞാനും എന്റെ താക്കോലും. വളരെ ക്ലിയർ ആണ്. ഇത്തരം ഡിസ്കഷൻസ് ഞാൻ എല്ലാ സിനിമ കഴിയുമ്പോഴും ഉണ്ടാവും, ഇതല്ല കുറച്ചും കൂടി. പിന്നെ മറ്റൊരു കാര്യം അവൻ പറയുന്നത്, അവൻ വളരെ ഹെവി ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ പല ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ കേൾക്കുന്ന ആളുകൾക്ക് കൊത്തിയെടുക്കാൻ പറ്റുന്ന കനം കുറഞ്ഞ സാധനങ്ങൾ എല്ലാവരും കൊത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സിനിമകൾ ഇങ്ങനെ വരുന്നത്. ഇനിയിപ്പോ സച്ചി എന്ത് പറഞ്ഞാലും സച്ചി പറയുന്നത് എന്താന്ന് നോക്കാതെ സച്ചി പറയുന്നത് ചെയ്യാൻ എല്ലാവരും റെഡിയാണ്.
അങ്ങനെ ഒരു സാഹചര്യം വന്ന് ഇപ്പോഴാണ് വന്നിട്ടുള്ളൂ. ഈ ഡ്രൈവിംഗ് ലൈസൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് 5 വർഷം മുമ്പ് 5-6 വർഷം മുമ്പ് എഴുതി പൂർത്തിയാക്കി കൊടുത്ത ഒരു സ്റ്റോറിയാണ്. അതിപ്പോഴാണ് വന്നു, അതിപ്പോഴേ അത് വന്നുള്ളൂ എന്നുള്ളതാണ്. വരാൻ ഇത്ര സമയമെടുത്തു, പക്ഷെ രണ്ടും അടുത്തടുത്ത് വന്നു. ഡ്രൈവിംഗ് ലൈസൻസിൽ അവൻ പറയുന്ന ഒരു കാര്യം ആത്മാഭിമാനത്തിന്റെ ഒരു ഹൃദയത്തിന്റെ ഉള്ളിലുള്ള ഒരു കാര്യമാണെന്നാണ്. അത് ഈഗോയിലേക്ക് കടക്കാതെ അങ്ങനൊരു ഡയലോഗ് പോലെ ഉണ്ട്, ആത്മാഭിമാനം ഇവിടെ ഇരിക്കേണ്ടതാണ്, അത് തലേ കയറുമ്പോ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. ഇത് തലേ കയറിയപ്പോ ഉണ്ടായ പ്രശ്നമാണ് അയ്യപ്പനും കൊശിയിലും ഉണ്ടായത്. ഡ്രൈവിംഗ് ലൈസൻസിന്റെ സ്ക്രിപ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ക്രിപ്റ്റ്, എസ്പെഷ്യലി ചില സമയങ്ങളിൽ സുരാജിന്റെ ആ ഒരു ഇതുകള് എന്താ പറയാ ഉള്ളിലുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന ഓരോ ഷോർട്സിലും ഇങ്ങനെയുള്ള ഈ സ്ക്രിപ്റ്റ് ഇതുപോലെ ഇപ്പൊ പറഞ്ഞ സംഭവങ്ങൾ ഒരുപാടുള്ള ഒരു മൂവിയാണ്. അത് ഭയങ്കര ടച്ചിങ് ആയത് അങ്ങനെയാണ് ആ മൂവി. ആക്ച്വലി തീം വളരെ ചെറുതാണ്, പക്ഷെ അത് ശരിക്കും അതിന്റെ സ്ക്രിപ്റ്റ് ഒക്കെ കൊടുത്ത് ആദ്യം തന്നെ കൊടുത്തു, പിന്നെ അത് തിരിച്ചു വാങ്ങി അവൻ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആൾക്ക് തന്നെ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് വിറ്റുപോയതാണ്. ആ സമയത്ത് തന്നെ അതിന്റെ പൈസ എല്ലാം ആൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും കമൽഹാസനൊക്കെ ആയിട്ട് ചെയ്യാൻ ആലോചിച്ചിട്ടുണ്ടായി, കമൽഹാസനും മമ്മൂട്ടിയും വെച്ചിട്ട് ആ രണ്ടും ചെയ്യാനൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു അവൻ സംവിധാനം ചെയ്യുകയാണെങ്കിൽ. അത്തരം ആലോചനകളൊക്കെ കുറച്ച് മുന്നോട്ട് പോയതായിരുന്നു ആ സിനിമയുടെ. പിന്നീട് അത് നടക്കില്ല എന്ന് മനസ്സിലായി, അത് അങ്ങ് കൊടുത്തു. പിന്നെ പലതും അതിന് ശേഷം പിന്നെ 2-3 4 ഒക്കെ വന്നല്ലോ. അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം. അതെ, പൃഥ്വിരാജും പല കോൺവെർസേഷനിൽ പറഞ്ഞിട്ടുണ്ട്, സച്ചിടയിൽ 3-4 കഥകളുണ്ട്, അതിൽ ഏത് വന്നാലും ഞാൻ ചെയ്യാൻ. കാരണം അത്രയ്ക്ക് ഒരു വിശ്വാസ്യത മുൻപേ, അതായത് അടുത്തിടപഴകിയിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് പൃഥ്വിന് ഉണ്ടായിരുന്നു തോന്നുന്നു. ഒരു 20 സ്റ്റോറിയെങ്കിലും എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വരാൻ പോകുന്ന മനസ്സിലുള്ള ത്രെഡുകളുടെ ഒരു 20 മിനിമം എനിക്ക് ഓർത്തെടുക്കാൻ കഴിയും. പിന്നെ പൃഥ്വിരാജുമായിട്ട് ഇപ്പൊ അടുത്തവൻ ചെയ്യാൻ വിചാരിച്ചിരുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാള സിനിമയില് ഇറോട്ടിക് ബ്ലെൻഡ് ഉള്ള ഏറ്റവും ഉന്നതമായ ഒരു സിനിമ ഒരുപക്ഷെ വന്നേക്കാമായിരുന്നു. ഒരു ക്ലാരയുടെ ഒക്കെ വളരെ മുകളിൽ പോകുന്ന ഒരു ക്യാരക്ടറും മണ്ണാർത്തുള്ളി ജയകൃഷ്ണനേക്കാളും ഒരുപാട് തീവ്രതയും വളരെ കരുത്തുമുള്ള ഒരു ക്യാരക്ടറൊക്കെ ആയിട്ടുള്ള ഒരു സിനിമയെ കുറിച്ചൊക്കെ ഒരുപാട് അതിന്റെ അഡ്വാൻസ് കൊടുക്കുകയും അങ്ങനെ അതിന്റെ കുറെ കാര്യങ്ങൾ കുറെ വർക്കുകൾ അതിന്റെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു സിനിമ വന്നേക്കുമായിരുന്നു, അത് അത്തരം ഒരു സിനിമയൊക്കെ വരാമായിരുന്നു. അതുപോലെ 2-3 പണികൾ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, വളരെ ഗംഭീരമായിട്ട് ആയേക്കും ആയിരുന്ന ചില സിനിമകളുടെ വർക്കുകൾ തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. വൃത്തിയുമായിട്ടുള്ള ഒരു സംഭാഷണം എന്ന് വെച്ചു കഴിഞ്ഞാൽ അതിന്റെ രസകരമായ ഒരു കാര്യം ഈ കൂട്ടം ചേർന്ന് ഉള്ള യാത്രകളൊക്കെ ധാരാളം പോകുന്ന ഒരാളാണ് സച്ചി. അതുപോലെ പാനോത്സവങ്ങളിലൊക്കെ അറിയാലോ, പക്ഷെ ഇതിലൊന്നും പങ്കാളിയല്ല പൃഥ്വിരാജ്. പക്ഷെ എങ്കിലും അവര് രണ്ടുപേരും തമ്മിലുള്ള ഒരു ഇന്റലക്ച്വൽ കമ്പാനിയൻഷിപ്പ് ഭയങ്കര ആഴമുള്ളതായിരുന്നു. വളരെ രാത്രി വൈകി ഈ വോയിസ് ടെക്സ്റ്റുകൾ ഇടുകയും തിരിച്ച് വോയിസ് ടെക്സ്റ്റുകൾ വരികയും ഒക്കെ ചെയ്യുന്ന ഒരുപക്ഷെ ആ ഇന്റലക്ച്വൽ കമ്പാനിയൻഷിപ്പ് വളരെയധികം അതിൽ എൻജോയ് ചെയ്യുകയും എന്താ പറയാ അത് ആസ്വദിക്കുകയും ആനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു അവരുടെ. എനിക്കത് നേരിട്ട് അറിയാൻ പൃഥ്വിരാജുമായിട്ട് ഞാൻ ആകെ 2 സംസാരിച്ചിട്ടുള്ളൂ. ഒന്ന് ചോക്ലേറ്റ് വന്ന സമയത്താണ്. അപ്പോ എന്റെ അടുത്തുണ്ട്, നിനക്ക് വേണമെങ്കിൽ സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോ ആള് എന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഇതില് ഉദയന താരമൊക്കെ ഇറങ്ങിയിട്ടുള്ള ഒരു സമയമായിരുന്നല്ലോ. അപ്പൊ പറഞ്ഞു, ഞാനല്ല താരം, സച്ചിയാണ്, നിങ്ങളുടെ സഹോദരനാണ് താരം. അങ്ങനെയാണ് ആളെന്ന് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം നമ്മള് ചിലപ്പോ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ ഞങ്ങൾ വളരെ വൈകിയൊക്കെ സംസാരിച്ചൊക്കെ ഇരിക്കുന്നതിനിടയിൽ പൃഥ്വിയുടെ ഫോൺ വരിക അല്ലെങ്കിൽ പൃഥ്വിയുടെ വോയിസ് ടെക്സ്റ്റ് ഒക്കെ വരികയൊക്കെ ചെയ്യുമ്പോൾ അവരിങ്ങനെ തട്ടിയിട്ടാ പറയാ, എന്റെ ചെക്കനാണ്, ഇങ്ങനെ തട്ടി ഭയങ്കര കമ്പാഷനേറ്റ് ആയിട്ടാണ് സംസാരിക്കുക. പിന്നെ ആളുടെ ഒരു ഇന്റഗ്രിറ്റി, പൃഥ്വിരാജിന്റെ ഒരു ഇന്റഗ്രിറ്റിയും ആളുടെ ഐഡിയാസിലുള്ള ക്ലാരിറ്റിയും ഭയങ്കര അതിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡുകളിലൊക്കെ ഭയങ്കര മതിപ്പായിരുന്നു അവന്. ഭയങ്കരമായിട്ട് അതെപ്പോഴും വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് ആളുടെ ഇന്റഗ്രിറ്റിയെ കുറിച്ച് സംസാരിക്കാറ്. എനിക്ക് തോന്നുന്നു അതായിരിക്കും ആ ഒരു മെറ്റില് കണ്ടെടുത്തതിന്റെ ഒരു സന്തോഷമായിരിക്കും രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ടാവുക. പൃഥ്വിരാജും ഒരുപക്ഷെ കുറച്ച് ആഴമുള്ള ഒരു ബന്ധം പൃഥ്വിരാജിനും ഒരുപക്ഷെ കുറച്ചെങ്കിലും അവന്റെ അത്രയും ഉണ്ടോന്ന് എനിക്ക് അറിയില്ല, പക്ഷെ ഏകദേശം അടുത്തെത്താവുന്ന ഒരു റിലേഷൻ പൃഥ്വിരാജിനും ഉണ്ടായിട്ടുണ്ടായിരിക്കണം. കാരണം ഒരു കാര്യം പറയുമ്പോ അത് അതേ ആഴത്തില് മനസ്സിലാക്കുന്ന ഒരാളായിരുന്നു പൃഥ്വിരാജ്. ഒരുപക്ഷെ ഇവന്റെ സിനിമകളില് പ്രധാന വേഷം ചെയ്തില്ലെങ്കിൽ പോലും ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനോ അതിന്റെ ഭാഗമാകാനോ പൃഥ്വിരാജ് തീർച്ചയായിട്ടും കൂടെ ഉണ്ടാകുമായിരുന്നു.